ഹലോ ഗൈസ്, ജിയ ഫോർടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് ഷോർട്ട് വീഡിയോ അല്ല, ലോങ് വീഡിയോ അല്ല, ഏത് വീഡിയോ അല്ല. അപ്പോൾ മെയിനായിട്ട് ഷോർട്ട് വീഡിയോനകത്ത് ഫണ്ണി സൗണ്ട്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊക്കെയാണ് തന്നെ പണ്ട് എനിക്ക് ഈ കാര്യം അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും മറ്റുള്ളവർ ഫണ്ണി സൗണ്ട്സ് എടുത്തിട്ടുള്ള സോങ് ഉണ്ടാവും, അതായത് അവരുടെ വീഡിയോൻ്റെ അകത്ത് ഞാൻ ആ സോങ് യൂസ് ഓഡിയോ എടുത്തിട്ട് അതിന് പറ്റിയ നമ്മൾ വീഡിയോ എന്താ പറയുക, ആ സൗണ്ടിന് പറ്റിയ സമയത്ത് നമ്മൾ അത് എഡിറ്റ് ചെയ്ത് കയറ്റുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട് എനിക്കറിയത്തില്ല എങ്ങനെയാണ് സൗണ്ട് ആഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്. പക്ഷെ നമ്മളത് പഠിച്ചു കഴിഞ്ഞപ്പം നമ്മൾ അങ്ങനെയൊന്നും റിസ്ക് കളിക്കേണ്ട കാര്യമില്ല, നമുക്ക് സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതായത് നോൺ കോപ്പിറൈറ്റ് ആയിട്ടുള്ള സൗണ്ട്, ഈ ഫണ്ണി സൗണ്ട്സിനൊന്നും കോപ്പിറൈറ്റ് ഒന്നും സാറിന് വരലില്ല. അപ്പോൾ നമുക്ക് ധൈര്യത്തിൽ ആ ഫണ്ണി സൗണ്ട് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ പിന്നെ നോൺ കോപ്പിറൈറ്റ് സോങ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം പറഞ്ഞു നീട്ടുന്നതിന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ചെയ്യുന്നത് ആൻഡ്രോയിഡ് ഫോണിലാണ്, അതായത് സാംസങ്ങിൻ്റെ ഫോണിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഐഫോണിലായാലും നമുക്ക് ഏകദേശം വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ ഐഫോണിൻ്റെ അകത്ത് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു വ്യത്യാസമൊക്കെ ഉണ്ട്, എന്നാലും സോങ് ആഡ് ചെയ്യുന്നതിനകത്ത് വലിയ വ്യത്യാസം വരുന്നില്ല. അപ്പോൾ ഇതിനെ കാണിക്കാൻ ഞാൻ VN-ൻ്റെ അകത്താണ്, അതായത് VN വീഡിയോ എഡിറ്റർ എന്ന് പറഞ്ഞ ആപ്പിൻ്റെ അകത്താണ് ഞാൻ ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് VN ഓപ്പൺ ആക്കി. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ എടുത്തു വെച്ചൊരു വീഡിയോ ഉണ്ട്, അത് ഞാനിപ്പോൾ കളയാൻ പോണ്. അപ്പോൾ ഞാൻ VN-ൻ്റെ അകത്ത് വീഡിയോ എടുക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ VN എടുത്തു. VN ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ ഇപ്പോൾ ന്യൂ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ നീല ഇതിൻ്റെ അകത്ത് ഒരു കത്രികേനെ ചിഹ്നമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ഇപ്പോൾ നമ്മൾ ഗാലറിയിലോട്ട് പോകും. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. ഞാനിവിടെ തക്കടും പുനര എൻ്റെ മക്കളുടെ ഒരു വീഡിയോ ഉണ്ട്, അപ്പോൾ ഞാനിത് സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ അടി നെക്സ്റ്റ് കാണാം നിങ്ങൾക്ക്. അപ്പോൾ നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ ആ നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോ. ഇത് ഏകദേശം പേരും VN-ലൊക്കെ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും നല്ല ആപ്പാണ്, നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ആപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്നൊന്നും കാണിക്കുന്നത്, അത് വേണം ഞാൻ വേറൊരു ദിവസം വീഡിയോ കാണിക്കാം, എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കൂടുതൽ കാര്യങ്ങളൊക്കെ VN-ൻ്റെ അകത്ത് ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. നമ്മളിപ്പം എഡിറ്റ് ചെയ്യുന്നത് നമ്മളിപ്പോൾ ഇങ്ങനെ മാറ്റി നമുക്ക് ഓരോരോ എഫക്റ്റ് കിട്ടും ഇവിടെ വീഡിയോൻ്റെ. അപ്പോൾ പിള്ളേരുടെ ഓരോരോ ഇത്, അപ്പോൾ നമുക്ക് ഓരോരോ സ്ഥലത്ത് നമുക്ക് ഏത് സ്ഥലത്താണോ ഫണ്ണി സൗണ്ട് വേണ്ടത് ആ സ്ഥലത്ത് ഇതാ കാണിച്ചു തരാം. ഇപ്പം വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഇങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ പിള്ളേരുടെ വീഡിയോ കാണാം. നമുക്ക് ഏറ്റവും ടോപ്പിൽ ഇവിടെ നമുക്ക് ഒരു പ്ലസ് ചിഹ്നം കാണുന്നുണ്ട് വീഡിയോൻ്റെ, പിന്നെ പിക്ചറിൻ്റെ ഇതുണ്ടോ, ഇത് പിക്ചർ എടുക്കുന്നതാണ്. പിന്നെ മേലോട്ട് വന്നു കഴിയുമ്പം അതാ ഇവിടെ ഇത് ടെസ്റ്റ് ചെയ്യുന്നതാണ്, അതൊന്നും നമുക്ക് വേണ്ട. അതിൻ്റെയൊക്കെ ടോപ്പിലായിട്ട് നമുക്ക് ഒരു സോങ്ങിൻ്റെ ചിഹ്നം കാണും. ഇവിടെ നിങ്ങൾക്ക് ഈ VN-ൽ തന്നെ നിങ്ങൾക്ക് എഫക്റ്റ് എടുക്കാനാവും. ഇതാ ഇവിടെ നടുക്ക് സെൻറ്ററിൽ റെക്കോർഡ് എഫക്റ്റ് മ്യൂസിക് നിങ്ങൾക്ക് കാണാനാവും. അപ്പോൾ ഈ എഫക്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചില്ലറ ഇതൊക്കെ കിട്ടും, അതായത് മെഷീൻ സൗണ്ട്, റിങ്ങിൻ സൗണ്ട്, ഫോണിൻ്റെ സൗണ്ടൊക്കെയാണ് തന്നെ ഇതാണ്. ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്, അവിടെ കഴിഞ്ഞാൽ ഫോണിൻ്റെ സൗണ്ടൊക്കെ ഇതിനകത്ത് തന്നെ കിട്ടും കേട്ടോ. ഉണ്ടോ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ സൗണ്ട് കേട്ടോ, ഉണ്ടോ റിങ് ചെയ്യുന്ന സൗണ്ടൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല, ഞാൻ ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ഞങ്ങൾക്ക് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മ്യൂസിക് തന്നെ എടുക്കാം. നമ്മുടെ ഫോണിൽ തന്നെ ഇതാ ഇവിടെ മ്യൂസിക് ഓപ്ഷൻ ഉണ്ട്, ഇതുണ്ടോ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് മൈ മ്യൂസിക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ മ്യൂസിക് ലിബർട്ടി എന്ന ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് നമ്മുടെ മ്യൂസിക് വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് 2-3 ഞാനിവിടെ സെൻഡ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് നമ്മൾ സാറിന് കേൾക്കുന്ന മ്യൂസിക് ഇത്ര ഞാൻ സെൻഡ് ചെയ്തിട്ടുള്ളൂ. സാർ ഇതെൻ്റെ വൈഫിൻ്റെ ഫോണിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം 2 മ്യൂസിക് ഞാൻ 2 ഫണ്ണി സൗണ്ട് ഞാൻ ഇങ്ങനെ സെൻഡ് ചെയ്തതാണ്. അപ്പം ഞാൻ ഈ സാധനം എടുത്തിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ യൂസ് ഓഡിയോ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമുക്കിവിടെ ഇങ്ങനെ ക്രോപ്പ് ചെയ്യാം. ഇത് നമുക്ക് ആവശ്യമുള്ള സ്ഥലം മാത്രം, അതായത് ഇതാ ഉണ്ടോ ആ അത്ര സ്ഥലം മാത്രം നമ്മൾ ക്രോപ്പ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമുക്ക് അടിയിൽ ഇതാ ഇവിടെ ബീറ്റ്സ് എന്നൊക്കെ എഴുതാൻ അടിയിൽ ഇൻഡിവിജ്വൽ ടിക്ക് കാണിക്കുക. ആ ടിക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ വീഡിയോനകത്തോട്ട് പോകും. നമുക്ക് എവിടെയാണോ ഫണ്ണി സൗണ്ട് കൊടുക്കണ്ടേ ഇതിങ്ങനെ നീക്കാം. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതിങ്ങനെ നീക്കി വെക്കാം കേട്ടോ. അത് കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഏത് സ്ഥലത്താണോ ഈ ഫണ്ണി സൗണ്ട് വരണ്ടേ ആ സ്ഥലത്ത് നമുക്ക് നീക്കി വെക്കാം. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ട് വരുന്ന സമയത്ത് കണ്ടോ ആ സൗണ്ട് വരും. അതേപോലെ തന്നെ നമുക്കൊന്നും കൂടെ ഒരു സ്ഥലത്ത് വേണേൽ അടുത്ത സ്ഥലത്ത് പിന്നെ ഒന്നും കൂടെ എടുത്തിട്ട് നമുക്ക് ഇതുണ്ടോ മൈ മ്യൂസിക്കിൽ എടുക്കുക, മ്യൂസിക് ലിബർട്ടി എടുക്കുക, പിന്നെ അടുത്ത സൗണ്ട് ഈ സൗണ്ട് വേണം നമുക്കിവിടെ ആഡ് ചെയ്യാം. ഇവിടെ ഇതുപോലെ തന്നെ ഇങ്ങനെ ക്രോപ്പ് ചെയ്യുക ഉണ്ടോ, ഈ 2 സൈഡ് സൗണ്ടുള്ള സ്ഥലം മാത്രം എടുക്കുക, ടിക്ക് അടിക്കുക. അപ്പോൾ നമുക്കവിടെ ആ സൗണ്ട് വന്നു. ഒന്നുകൂടെ നമുക്ക് സൗണ്ട് നോക്കാം. ഉണ്ടോ ആ സൗണ്ട് അവിടെ വന്നു.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഫണ്ണി സൗണ്ട്സ് മാത്രമായിട്ട് കേൾക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ സൗണ്ട് നമ്മൾ മ്യൂട്ട് ചെയ്യണം. ഈ വീഡിയോയുടെ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടേ നമ്മൾ ഈ ഫണ്ണി സൗണ്ട് കൊടുക്കാവുള്ളൂ. ഒന്നുകൂടെ നമുക്ക് ഒരു സൗണ്ട് കൂടെ കൊടുക്കാം ഇവിടെ. അതായത് വീഡിയോ സൗണ്ട്. പിന്നെ നമ്മൾ എഫക്റ്റിൽ നിന്ന് എടുക്കാം. ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ ഇൻഡിച്ചിന് തൊട്ട് മേലത്തിൽ എഫക്റ്റ് കാണുന്നുണ്ട്. എഫക്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഫണ്ണി സൗണ്ട്, ഇവിടെ ഫണ്ണി ഉണ്ട്, കാർട്ടൂൺ ഉണ്ട്, ഫാസ്റ്റ് സ്വിച്ച്, മെഷീന്, വെതർ, അങ്ങനെ ഒരുപാട് സൗണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടി വെട്ടുന്ന സൗണ്ടൊക്കെ കിട്ടുന്നത് അവിടെ വെതറിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സൗണ്ട് ഉണ്ട്. തണ്ടർ ഉണ്ടോ, ഇടി വെട്ടുന്ന സൗണ്ട് ഉണ്ട്, കണ്ടോ. ഇപ്പോൾ ഇടി വെട്ടുന്ന സൗണ്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളൊന്നും വെച്ച് നോക്കാം വെറുതെ. ഇടി വെട്ടുന്ന സൗണ്ട് കൂടെ നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഇത്രയുള്ള ആഡ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല. എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, വീഡിയോ ആഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായാലോ. സോങ് എങ്ങനെയാണ് അതിൻ്റെ അകത്ത് ഫണ്ണി സൗണ്ട് ആഡ് ചെയ്യുന്ന റെഡിക്ക് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ സോങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാനാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നേരെ ഈ വീഡിയോൻ്റെ അകത്ത് തന്നെ ക്ലിക്ക് ചെയ്തു. മഞ്ഞ ക്ലിക്ക് ഉണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്തു. അതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ അടിയിൽ തെറ്റുണ്ടോ, അടിയിൽ ഫിൽറ്റർ, ട്രിം, സ്പ്ലിറ്റ്, സ്പീഡ്, വോളിയം കാണാം. അപ്പോൾ ആ വോളിയത്തിനടുത്ത് വോളിയം ക്ലിക്ക് ചെയ്യാം. വോളിയം ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് സൗണ്ട് മിക്സ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അതായത് വീഡിയോ വോളിയം ഉണ്ട്, BGM വോളിയം. BGM വോളിയം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കൊടുത്ത സോങ്ങിൻ്റെ വോളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ BGM വോളിയം കുറച്ച് കൂട്ടി വെക്കുക. അതേസമയം വീഡിയോ വോളിയം മൊത്തം കുറച്ച് കളയാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ ഇതിനകത്തുള്ള വീഡിയോ വോളിയം മൊത്തം കുറഞ്ഞു നോക്കിക്കോളെ. ഇപ്പം വീഡിയോ വോളിയം ഇല്ല, ഈ തണ്ടർ ആ ഒരു വോളിയം മാത്രമേ ആയിക്കോളൂ. ഇങ്ങനെയാണ് വേണ്ടത്. അതായത് നമ്മൾ ഷോർട്ടിനകത്ത് നമ്മൾ സോങ് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ വോളിയം കൂടെ വന്നു കഴിഞ്ഞാൽ അത് അരോചകമായിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു സൗണ്ട് മാത്രം നമുക്കിപ്പം കേൾക്കാനാകുന്നുണ്ട്. അപ്പോൾ ആ സൗണ്ട് മാത്രം കേൾക്കാം. വീഡിയോ വോളിയം മൊത്തമായിട്ട് നമ്മൾ കുറച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാനിപ്പം കാണിക്കുന്നില്ല. ഇതിൻ്റെ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ സോങ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാൻ വേണമെങ്കിൽ നമ്മളിപ്പം നമ്മുടെ യൂട്യൂബിലോട്ട് നമ്മളിത് സോങ് കയറുന്ന സമയത്ത് ഈ വീഡിയോ വോളിയം, അതായത് നമ്മൾ BGMത്തിൻ്റെ വോളിയം, ഈ വോളിയം കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന സോങ്ങിൻ്റെ അകത്ത് ഈ വോളിയം കുറഞ്ഞു പോകും. അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ വോളിയം ഇപ്പോൾ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ 60 കിടക്കുവാണെങ്കിൽ നമ്മൾ സോങ് ഇടുന്ന സമയത്ത് ആ സോങ്ങിൻ്റെ വോളിയം കൂടുതലും നമ്മൾ ഈ BGM നമ്മൾ ഈ ഇടി വെട്ടുന്ന സൗണ്ട് ആയാലും ഫണ്ണി സൗണ്ട്സ് നമ്മൾ കേൾക്കൂല. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ കൂട്ടി വെക്കുക. ഈ കൂട്ടി വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ വോളിയം സോങ്ങിൻ്റെ കൂടെ തന്നെ കുറച്ചും കൂടെ അധികമായിട്ട് നമുക്ക് ആ ഒരു ഫണ്ണി സൗണ്ട്സ് നമുക്ക് ആ കറക്റ്റ് ഏത് സമയത്താണ് നമ്മൾ ആ ഫണ്ണി സൗണ്ട്സ് വരേണ്ടത് ആ സമയത്ത് നമുക്കിത് കേൾക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ BGM വോളിയം എപ്പോഴും കുറച്ച് അധികം കൂട്ടുകയും ചെയ്യരുത്. ഇങ്ങനെ മൊത്തമായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എരപ്പായിരിക്കും. അയാൾ എരപ്പിക്കാണ്ട് പകുതിയിൽ നിന്ന് കുറച്ച് ഞാൻ പറഞ്ഞില്ല. ഇതിപ്പോൾ ഞാൻ ആൻഡ്രോയിഡിലാണ് ചെയ്യുന്നത്. ഐഫോണിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. BGM വോളിയം ശ്രദ്ധിക്കില്ല, 153 കാണിക്കില്ല. ഇത് ആൻഡ്രോയിഡ് ചെയ്യുന്നതുകൊണ്ടാണ്. ഞാൻ ഐഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇത് വൈഫിൻ്റെ ഫോണാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഒരു പകുതിയിൽ നിന്ന് കൂടുതൽ ഒരു 100 വെച്ചാൽ മതി. ആൻഡ്രോയിഡാണെങ്കിൽ ഇതിന് BGM വോളിയം VN-നാണ് എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൗണ്ട് ഒരു 100 വെച്ചാൽ മതി. 100 വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ വോളിയം ഫുള്ളായിട്ട് കുറച്ച് കളയാം. അപ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെയാണ് തന്നെ കേട്ടോ ആ സൗണ്ട് ശരിക്കും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സോങ് ഫണ്ണി സൗണ്ട്സ് എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ സംഭവം ഇങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട, ഞാൻ കാണിക്കുന്നില്ല, എഡിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഇപ്പോൾ നമ്മൾ സോങ് എല്ലാം ആഡ് ചെയ്തു, ഫണ്ണി സൗണ്ട്സ് എല്ലാം കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. ഇനി നമ്മൾ വീഡിയോ എഡിറ്റ് ഒന്നും ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ള നേരെ നമ്മുടെ ഇതിനകത്ത് നീല ടിക്കിൽ ഒരു ആരോ മാർക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ, ഒറ്റ ടോപ്പിൽ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് എക്സ്പോർട്ട് ആയിക്കോളും. ഉണ്ടോ, വീഡിയോ ഇത് VN-ലാണ് ഞാൻ കാണിക്കുന്നത്, മറ്റൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ നേരെ VN ആപ്പാണ് ഉപയോഗിക്കുന്നതാണെങ്കിൽ അത്, കൈൻമാസ്റ്റർ ആണെങ്കിൽ കൈൻമാസ്റ്റർ, അങ്ങനെ ഒരുപാട് ആപ്പിൽ കൂടെ നമ്മൾക്ക് ഇത് ആഡ് ചെയ്യാം. എന്തായാലും നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീഡിയോൻ്റെ അകത്ത് തന്നെയാണ്, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് ആഡ് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ യൂട്യൂബിൽ പോയിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഇത് എഡിറ്റ് ചെയ്ത് ഈ ഫണ്ണി സൗണ്ട്സ് കയറ്റാനാവില്ല. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവരുടെ അവർ ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ഉണ്ടാവുമല്ലോ, ഷോർട്ട് സോങ്, അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് യൂസോടി എടുത്തിട്ട് എടുക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് എഡിറ്റ് ചെയ്ത് ഭയങ്കര പണിയാണ്. നേരിട്ട് തന്നെ നമ്മൾ കേട്ടുന്ന ആ സുഖം നമുക്ക് ഗൂഗിളിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കിട്ടും. നമുക്ക് ഒരുപാട് ഫണ്ണി സൗണ്ട്സ് കിട്ടും. ഗൂഗിളിൽ നോൺ കോപ്പിറൈറ്റ് ഫണ്ണി സൗണ്ട്സ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫണ്ണി സൗണ്ട്സ് കിട്ടും. അതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഫണ്ണി സൗണ്ട്സിന് അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഒന്നും വലുതായിട്ട് വരില്ല. അതായത് ചില്ലറ ജസ്റ്റ് വരുന്ന സാധനമായതുകൊണ്ട് കോപ്പിറൈറ്റ് വരാൻ കുറവാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഡൗൺലോഡിന് ശേഷം VN-ൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഏകദേശം എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ കയറ്റി ഇടുക. പിന്നെ ഞാനിപ്പം ചെയ്യുന്നതിനകത്ത് പിള്ളേരുടെ കറക്റ്റ് പ്ലേസിലല്ല ഉള്ളത്. അതായത്
നമ്മളത് കാണിച്ചിട്ടില്ല. കറക്റ്റ് പ്ലേസിൽ ഇന്ന പ്ലേസിൽ ഫണ്ട്. അതിൻ്റെ അകത്തൊരു ഒരു ആ വീഡിയോയ്ക്ക് ഒരു ഇതില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് ആ സമയത്തൊന്നും വെക്കാത്തത്. നമ്മളിപ്പോൾ അടിക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ മറ്റേ എഡിറ്റ് ചെയ്യുന്നതാണ് ഈ അടിക്കുന്ന സമയത്ത് അടീൻ്റെ സൗണ്ട്. ഇത് ഒരുപാട് സൗണ്ട് ഉണ്ട്, ഫണ്ണി സൗണ്ട്. ഞാനിപ്പം മറ്റേ ഫോണിലോട്ട് എൻ്റെ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണിൽ തന്നെയാണ് സൗണ്ട് മൊത്തമുള്ളത്. മറ്റൊന്നത്തോട്ട് ഞാൻ സെൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടിക്കുന്ന സൗണ്ട്, അടീൻ്റെ സൗണ്ട്, പിന്നെ കരയുന്ന സൗണ്ട് ആണെങ്കിൽ ആ കരയുന്ന സമയത്ത് കരയുന്ന സൗണ്ട് അങ്ങനെ ഇടാം. അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ആ വീഡിയോ മാറ്റിയിട്ട് നമുക്ക് അത് ഇടാം. അത് ഒന്നും പഠിക്കാനില്ല, അത് ഞാൻ കാണിച്ച പോലെ തന്നെ ചെയ്താൽ മതി. ഇങ്ങനെ വീഡിയോ മാറ്റി വെക്കുക, ആ വരെയുള്ള സ്ഥലത്ത് എത്തിയിട്ട് നമുക്കത് ആ സമയത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരും. ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ആ സ്ഥലത്ത് വെക്കാനാവും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു ഫണ്ണി സൗണ്ട്സ്. പിന്നെ ഫണ്ണി സൗണ്ട്സിന് ആർക്കെങ്കിലും എൻ്റെ അടുത്തുള്ള ഫണ്ണി സൗണ്ട് ഇതാണ്, ഞാൻ സെൻഡ് ചെയ്ത് തരാം. അത് എന്നെ കൊണ്ട് അത്രയ്ക്കല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഫണ്ണി സൗണ്ട്സ്, എൻ്റെ അടുത്ത് കുറച്ച് ഫണ്ണി സൗണ്ട്സ് ഒക്കെ ഉണ്ടാകും, ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അത് ഇതിൻ്റെ അകത്ത് തന്നെ സൗണ്ട് എനിക്ക് വാട്സപ്പിൽ അയക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെൻഡ് ചെയ്ത് തന്നേക്കാം. ഓക്കെ, നമ്മളെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ പറ്റത്തുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഗ്രോ ആവുകയാണെങ്കിൽ ഗ്രോ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് ഇങ്ങനെ വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ എൻ്റെ അടുത്തുള്ള സൗണ്ടൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കും. ഞാനും ഇതുപോലെ തന്നെ എനിക്ക് നമ്മുടെ അച്ഛനും അച്ചായത്തിയും B2 ഫാമിലിയിലെ അവരും ഒക്കെ സെൻഡ് ചെയ്ത് തന്നതാണ്. അച്ഛനും അച്ചായത്തിൽ അവരൊക്കെ ആണെങ്കിൽ കൂടുതൽ ഫണ്ണി സൗണ്ടൊക്കെ എനിക്ക് സെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തൊന്നുമല്ല, ഡൗൺലോഡ് ചെയ്യാനാവും. പിന്നെ റെബിനും ബിൻസിയൊക്കെ സെൻഡ് ചെയ്ത് തന്നതാണ്. പിന്നെ ബിൻസി ചേച്ചി, B2 ഫാമിലി ബിൻസി ചേച്ചിയും ചേട്ടനൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നതാണ്. അങ്ങനെ സെൻഡ് ചെയ്യുന്ന സൗണ്ടൊക്കെ എൻ്റെ അടുത്തുള്ളത്. ഞാനതൊക്കെ വെച്ചിട്ടാണ് ഷോർട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ജിജോസ് വ്ലോഗിൻ്റെ മെയിൻ ചാനൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം രൂപം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നാളെ തൊട്ട് ഇങ്ങനെ അറിയാത്ത ആൾക്കാർക്ക് ഇതൊരു ഉപകാരമായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.